എല്ലാവർക്കും ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് എല്ലാവർക്കും ഇഷ്ടമുള്ള പൊരിച്ചൊരു ചിക്കൻ ബിരിയാണിയാണ്. ഈ ബിരിയാണി തയ്യാറാക്കാൻ മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 1 കിലോ ചിക്കൻ പീസുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ള ചിക്കനാണ്. ഇനി ഇത് മസാല ഇട്ട് കുഴച്ച് വെക്കണം. അതിന് ചിക്കൻ പീസിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര്, തൈര്, ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് വയ്ക്കുക. നല്ലോണം കഷ്ണങ്ങളിലൊക്കെ പിടിക്കാൻ തക്കത്തോണം കൈ കൊണ്ട് നല്ലോണം കുഴച്ചിട്ട് വയ്ക്കുക. ഒരു 30-35 മിനിറ്റ് വയ്ക്കണം. അപ്പോഴേക്കും ബിരിയാണിക്കുള്ള അരി കഴുകി മാറ്റി വയ്ക്കുക. ഞാനിവിടെ ജോക്കർ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. 5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഒരു 10-15 മിനിറ്റ് സോക്ക് ചെയ്യാൻ വയ്ക്കുക. ഇനി ബിരിയാണി മസാലക്കൂട്ട് തയ്യാറാക്കാം. സവാള ആദ്യം എണ്ണയിൽ വറുത്ത് കോരി വയ്ക്കണം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞത് അതിലിട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റി വയ്ക്കുക. ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുക. അതൊന്നൊരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ ഇളക്കി ഒന്ന് മൂത്തതിന് ശേഷം മുന്തിരി ഇട്ട് കൊടുക്കുക. ആ എണ്ണയിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ അരപ്പ് തേച്ച് വെച്ച ആ ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കുക. ഇനി ആ എണ്ണയിലേക്ക്, ആ എണ്ണ വേണമെങ്കിൽ മാറ്റാം, ഞാനിപ്പോൾ ഈ എണ്ണ തന്നെയാണ് എടുത്തത്. ആ എണ്ണയിലേക്ക് 3 സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് വഴറ്റി കൊടുക്കുക. സവാള വേഗം ഒന്ന് വഴറ്റിയിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നല്ലോണം പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇത് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി 2 തക്കാളി മുറിച്ച് വെച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ പാകം നോക്കിയതിൻ്റെ ശേഷം ചേർക്കുക. അപ്പോൾ തക്കാളി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, ബിരിയാണി മസാല, തൈര്, ചെറുനാരങ്ങ നീര് ഇവ കൂട്ടിയിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
അപ്പം ബിരിയാണിയിലേക്കുള്ള മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്ക് അരിയൊക്കെ കുതിർത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ബേ ലീഫ്, 5 ഏലക്ക, 5-6 ഗ്രാമ്പു, 4 കറുവപ്പട്ട ഇട്ട് ഇതൊന്ന് മൂപ്പിക്കുക. കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന തോതിലാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അതായത് 5 കപ്പ് അരിക്ക് 10 കപ്പ് വെള്ളം ആണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി വെള്ളം തിളച്ചതിന് ശേഷം ഈ കുതിർത്ത അരി നല്ലോണം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂടി എടുത്ത് മൂടി വയ്ക്കുക. ഒരു 8-9 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ചോറ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും. നല്ലോണം ചോറൊക്കെ ഇളക്കി യോജിപ്പിച്ചതിൻ്റെ ശേഷം മുകളിൽ നിന്ന് കുറച്ച് ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ ചോറിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയ മസാലക്കൂട്ടുണ്ടല്ലോ അത് നിരത്തി കൊടുക്കുക. ഇനി മാറ്റി വെച്ച ചോറ് മേതെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക. വറുത്ത് മാറ്റി വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു പിടി പുതിനയില, ഒരു പിടി മല്ലിയില, ഇതൊക്കെ മേതെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചുറ്റും ഒഴിച്ചു കൊടുക്കുക. മേതെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു മൂടി എടുത്ത് അടച്ചിട്ട് വെയിറ്റുള്ള എന്തെങ്കിലും മേതെ വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കുക. ഉഗ്രൻ ചിക്കൻ ബിരിയാണി റെഡി.